നമ്മളൊന്നുള്ളത് ലഡാക്കിലോ മണാലിയിലോ അല്ല, അതിരപ്പിള്ളിയിലാണ്, കേരളത്തിലെ നമ്പർ 1 സ്നോ സ്റ്റോമിൽ. -10 ഡിഗ്രി തണുപ്പത്ത് സ്നോഫോളും സ്നോ റൈഡുകളും DJ ഡാൻസുമായി 1 മണിക്കൂർ ചെലവഴിക്കാൻ കഴിയുന്ന കൂളായിട്ടുള്ളൊരു സ്ഥലമാണ് സ്നോ സ്റ്റോം അതിരപ്പിള്ളി. 550 രൂപയാണ് നോർമലി ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇവരുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന് 15% ഡിസ്കൗണ്ടോട് കൂടി സിൽവർ സ്റ്റോമും അതുപോലെ സ്നോ സ്റ്റോമും എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കായി കരീബിയൻ ബേയും അഡ്വഞ്ചറിംഗ് ഇഷ്ടപ്പെടുന്നവർക്കായി ബൂമറിങ്ങും അക്വാലൂപ്പും കമിഗാസിയും പുതിയതായി സിൽവർ സ്റ്റോമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വാട്ടർ റൈഡുകളും ഡ്രൈ റൈഡുകളുമായിട്ട് 50-ലധികം റൈഡുകളും എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. എന്തായാലും അടുത്ത വട്ടം അതിരപ്പള്ളിയിലേക്ക് ഒരു വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.